1994 നവംബർ 3 വ്യാഴാഴ്ചയാണ്. 1995 മാർച്ച് 20 ഏത് ദിവസമായിരുന്നു? അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നമുക്ക് തന്നിരിക്കുന്ന വർഷം ആദ്യം എടുക്കുക. 1994 നവംബർ 3 മുതൽ 1995 മാർച്ച് 20 വരെ എത്ര ദിവസങ്ങളാണുള്ളതെന്ന് കണ്ടെത്തി അത് തമ്മിൽ കൂട്ടുക. അപ്പോൾ നവംബറിലാകെ ഉള്ളത് 30 ദിവസങ്ങളാണ്. അപ്പോൾ 3 കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് 27 ദിവസങ്ങളാണ്. അപ്പോൾ നവംബറിൽ ബാലൻസ് വരുന്നത് 27 ദിവസം. അത് കഴിഞ്ഞിട്ട് വരുന്നത് ഡിസംബറിലാകെയുള്ളത് 31 ദിവസം. ജനുവരിയിലാകെയുള്ളത് 31 ദിവസം. ഫെബ്രുവരി 28 ദിവസങ്ങൾ. അതിനുശേഷം വരുന്നത് മാർച്ച് നമുക്ക് തന്നിട്ടുണ്ട്. മാർച്ച് 20-ാം തീയതിയാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അപ്പോൾ 20 വരെ എടുത്താൽ മതി. മാർച്ച് 20. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് 137 ദിവസങ്ങൾ. അപ്പോൾ ഈ 137 ദിവസങ്ങളെയും 7 കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഒരു വട്ടം 7, ബാലൻസ് 6, 7, 9 വട്ടം 63, ശിഷ്ടം വരുന്നത് 4. അപ്പോൾ നമുക്ക് കിട്ടിയ ഈ ശിഷ്ടത്തിനെയാണ് ചോദ്യത്തിൽ തന്നിട്ടുള്ള 1994 നവംബർ 3 വ്യാഴാഴ്ച. ഈ വ്യാഴാഴ്ചയോട് കൂട്ടേണ്ടത്. ഈ 4 ദിവസം കൂട്ടണം വ്യാഴാഴ്ചയോട്. അതായത് വെള്ളി, ശനി, ഞായർ, തിങ്കൾ. അപ്പോൾ 1995 മാർച്ച് 20 എന്നത് ഓപ്ഷൻ സി തിങ്കളാണ്. ഈ 4 ശിഷ്ടം 4 കൂട്ടിയിട്ട്.